channel tips for you A to Z. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പറയുന്നത് സ്ട്രെച്ച് മാർക്ക് വളരെ എളുപ്പത്തിൽ മാറ്റാനായിട്ട് അതായത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തന്നെ സ്ട്രെച്ച് മാർക്ക് എങ്ങനെ മാറ്റാം എന്നാണ് പറയുന്നത് നമ്മൾ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് എൻ്റെ അടുത്ത് കമന്റ് ചെയ്തു ചോദിച്ചിരിക്കുന്ന ഒരു ടിപ്പാണ് ട്ടോ ഇത് അതുകൊണ്ടാണ് ഇന്ന് തന്നെ ഈ വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചത് സ്ട്രെച്ച് മാർക്ക് എന്ന് പറയുന്നത് പലരുടെയും സൗന്ദര്യ പ്രശ്നത്തെ അലട്ടുന്ന ഒരു സംഭവം തന്നെയാണ് ഈ സ്ട്രെച്ച് മാർക്ക് എന്ന് പറയുന്നത് അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് ഒരു കാര്യം വേഗം പറയട്ടെ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള നല്ല നല്ല നാച്ചുറൽ ടിപ്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ബെൽ ഐക്കൺ പ്രസ് ചെയ്യുക അതുപോലെ ഓൾ എന്ന് പറയുന്ന ഓപ്ഷനും പ്രസ് ചെയ്യുക സ്ട്രെച്ച് മാർക്ക് നമുക്ക് കൂടുതലായിട്ടും കാണുന്നത് പ്രസവത്തിന് ശേഷമാണ് സ്ട്രെച്ച് മാർക്ക് കൂടുതലായിട്ടും കാണുന്നത് നമുക്ക് പ്രസവത്തിന് മുൻപൊക്കെ നല്ല ഭംഗിയുള്ള വയറൊക്കെ ആയിരിക്കും കേട്ടോ പക്ഷെ പ്രസവം കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ട്രെച്ച് മാർക്ക് ഒക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ സ്വന്തമായിട്ട് ഭയങ്കര വിഷമമായിട്ട് തോന്നുന്ന ഒരു സംഭവമാണ് സ്ട്രെച്ച് മാർക്ക് എന്ന് പറയുന്നത് പ്രസവശേഷം വളരെ പെട്ടെന്ന് തന്നെ സ്ട്രെച്ച് മാർക്ക് മാറ്റാനായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റും എത്രത്തോളം വൈകിയാണ് നമ്മൾ സ്ട്രെച്ച് മാർക്ക് മാറ്റാൻ ശ്രമിക്കുന്നത് അത്രയും കാലതാമസം എടുക്കും ഇത് പോകാനായിട്ട് അപ്പൊ പ്രസവം കഴിഞ്ഞിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ വേഗം തന്നെ ഈ ഒരു കാര്യങ്ങൾ ചെയ്യാട്ടോ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് സ്ട്രെച്ച് മാർക്ക് മാറ്റാനായിട്ട് പറ്റും ഈ സ്ട്രെച്ച് മാർക്ക് മാറ്റാനായിട്ട് നമ്മൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ശരീരത്തിന്റെ മോയ്സ്ചർ അളവ് കൂട്ടുക എന്നുള്ളതാണ് സ്ട്രെച്ച് മാർക്ക് മാറ്റാനായിട്ട് ഏറ്റവും ഫസ്റ്റ് തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം ശരീരത്തിന്റെ മോയ്സ്ചർ അളവ് കൂട്ടുക പ്രസവശേഷം സ്ട്രെച്ച് മാർക്ക് മാറ്റാനായിട്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അതുപോലെ തന്നെ പരിചരണം അതുപോലെ ചിട്ടയായിട്ടുള്ള വ്യായാമമൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് സ്ട്രെച്ച് മാർക്ക് മാറ്റാനായിട്ട് പറ്റും അപ്പോൾ ഇപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ പ്രസവശേഷം ഉള്ളവർ അതായത് പ്രസവം കഴിഞ്ഞ് കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങളും ഇത് ചെയ്തു നോക്കുക പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും ഇനി കുറച്ച് കാലമായിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളിത് ചെയ്തു നോക്കിക്കോളൂ നിങ്ങൾക്ക് തീർച്ചയായിട്ടും റിസൾട്ട് കിട്ടും കുറച്ച് സമയം എടുക്കുന്നു മാത്രം കേട്ടോ അപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊരു 1 മന്ത് 2 വീക്സ് ഒക്കെ ചെയ്തു നോക്കുക കാലക്രമേണയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല മാറ്റം അറിയാനായിട്ട് പറ്റും അപ്പൊ ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ധാരാളം വെള്ളം കുടിക്കുക അതാണ് ഫസ്റ്റത്തെ ടിപ്പ് എന്ന് പറയുന്നത് ധാരാളം വെള്ളം കുടിക്കുക അതുപോലെ തന്നെ നമുക്ക് സ്ട്രെച്ച് മാർക്ക് ഉള്ളിടത്ത് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം ഇങ്ങനെ മസാജ് ചെയ്യുമ്പോൾ അവിടെയുള്ള ബ്ലഡ് സർക്കുലേഷൻ കൂടാനായിട്ടും അതുപോലെ അവിടെയുള്ള കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നത് മാറാനായിട്ടും സഹായിക്കുന്നതാണ് കേട്ടോ മസാജ് ചെയ്യാനായിട്ട് നമുക്ക് 2 ക്രീംസ് ഇതിന് ഉപയോഗിക്കാം അതായത് ഷിയ ബട്ടർ കൊക്കോ ബട്ടർ ഇത് ഉൾപ്പെട്ടിട്ടുള്ള ബോഡി ക്രീം ഉപയോഗിച്ച് മസാജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് സ്ട്രെച്ച് മാർക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും ഇനി ഷിയ ബട്ടർ കൊക്കോ ബട്ടർ തന്നെ വേണമെന്നില്ല കേട്ടോ നമുക്ക് എല്ലാവർക്കും ഇപ്പൊ ഷിയ ബട്ടറും കൊക്കോ ബട്ടറും അടങ്ങിയിട്ടുള്ള ക്രീമൊന്നും എടുക്കാൻ പറ്റിയെന്ന് വരില്ല ഇനി അതൊന്നും കിട്ടാത്തവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് പാൽപ്പാടിയിൽ പാൽപ്പാട വെച്ചിട്ട് സ്ട്രെച്ച് മാർക്ക് ഉള്ളിടത്ത് സർക്കുലർ മോഷനിൽ നന്നായി മസാജ് ചെയ്ത് കൊടുക്കുക അത് ഒരു 10 to 15 മിനിറ്റ്സ് വരെ സ്ലോവിൽ വേണം മസാജ് ചെയ്ത് കൊടുക്കാനായിട്ട് കേട്ടോ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് സ്ട്രെച്ച് മാർക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും അതുപോലെ നേരത്തെ പറഞ്ഞല്ലോ ഞാൻ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ശ്രദ്ധിച്ചു കഴിഞ്ഞാലും നമ്മുടെ സ്ട്രെച്ച് മാർക്ക് ഒഴിവാക്കാനായിട്ട് പറ്റുന്നു അതിലൊരു സംഭവമാണ് സിങ്ക് അടങ്ങിയിട്ടുള്ള ഫുഡ് കൂടുതലായിട്ട് കഴിക്കുക അതായത് ധാന്യങ്ങളൊക്കെ ഒരുപാട് സിങ്ക് അടങ്ങിയിട്ടുണ്ട് സിങ്ക് ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള മറ്റ് ഫുഡാണ് മാതള നാരങ്ങ മത്തങ്ങ ഇലക്കറികൾ അങ്ങനെയുള്ള ഫുഡ് കഴിക്കുന്നതും നമുക്ക് നല്ലതാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞു പ്രസവശേഷമാണ് നമുക്ക് കൂടുതലായിട്ട് സ്ട്രെച്ച് മാർക്ക് കണ്ടുവരുന്നത് അപ്പോൾ പ്രസവത്തിന് മുൻപ് തന്നെ നമുക്ക് കറ്റാർവാഴ ജെല്ലു കൊണ്ട് നമ്മുടെ വയറിലൊക്കെ നന്നായി മസാജ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രസവശേഷം സ്ട്രെച്ച് മാർക്ക് വരുന്നത് ഒരു പരിധി വരെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റും ഇനി അങ്ങനെയല്ല സ്ട്രെച്ച് മാർക്ക് വന്നതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ കറ്റാർവാഴ ജെല്ല് വെച്ച് സർക്കുലർ മോഷനിൽ മസാജ് ചെയ്യുന്നത് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് മാറ്റങ്ങൾ കണ്ടു തുടങ്ങാനായിട്ട് പറ്റും കേട്ടോ അതുപോലെ നമ്മൾ നമ്മുടെ സ്കിന്നിൽ ഉണ്ടാകുന്ന ബ്ലാക്ക് സർക്കിൾസ് പിമ്പിൾ വന്നിട്ടുള്ള ബ്ലാക്ക് മാർക്കൊക്കെ പോകാനായിട്ട് എപ്പോഴും പറയുന്ന 2 ടിപ്സ് ആണ് കറ്റാർവാഴ ജെല്ല് കോഡ് ലിവർ ഓയില് വിറ്റാമിൻ ഇ ക്യാപ്സ്യൂളിന്റെ ലിക്വിഡ് എന്നൊക്കെ അപ്പോൾ ഈ 3 സംഭവങ്ങൾ അതായത് കറ്റാർവാഴ ജെല്ലായാലും വിറ്റാമിൻ ഇ ക്യാപ്സ്യൂളിന്റെ ലിക്വിഡ് ആയാലും കോഡ് ലിവർ ഓയിൽ ആയാലും നമുക്ക് ഇതുപോലെയുള്ള സ്ട്രെച്ച് മാർക്ക് പോകാനായിട്ട് പൊള്ളിയ പാടുകൾ വരെ മാറ്റാനായിട്ട് പറ്റുന്നതാണ് കറ്റാർവാഴ ജെല്ല് വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ കോഡ് ലിവർ ഓയിൽ ഇത് കറ്റാർവാഴ ജെല്ല് നമ്മുടെ വീടുകളിലുള്ളതായാലും എടുത്താൽ മതി വിറ്റാമിൻ ഇ ക്യാപ്സ്യൂളിനൊന്നും അധികം വിലയുള്ള സംഭവങ്ങളല്ല ജസ്റ്റ് 2 വീക്സ് ഉപയോഗിക്കുമ്പോൾ തന്നെ അതായത് ആ ലിക്വിഡ് എടുത്ത് മസാജ് ചെയ്യുമ്പോൾ തന്നെ 5 to 15 മിനിറ്റ്സ് ഒക്കെ മസാജ് ചെയ്ത് കൊടുക്കാം സ്ലോവിൽ അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് പൊള്ളിയ പാടാണെന്നുണ്ടെങ്കിലും ഇതുപോലെയുള്ള സ്ട്രെച്ച് മാർക്ക് ആണെന്നുണ്ടെങ്കിലും ഒഴിവാക്കാനായിട്ട് പറ്റും അതുപോലെ നമുക്ക് മസാജ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാനായിട്ട് മിൽക്ക് ക്രീംസ് കിട്ടും കുറച്ച് കോസ്റ്റ്ലി ആണ് അത് വെച്ച് മസാജ് ചെയ്താലും പെട്ടെന്ന് തന്നെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റും
പിന്നെ പ്രസവശേഷം അല്ലാതെ കുറച്ച് ആളുകളിൽ സ്ട്രെച്ച് മാർക്ക് കണ്ട അമിതവണ്ണമുള്ളവർക്കാണ് അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഡയറ്റ് ഒക്കെ ചെയ്യാനുണ്ടെങ്കിലും സ്ട്രെച്ച് മാർക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും അതുപോലെ എക്സർസൈസുകളും ചെയ്യാം അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ ജസ്റ്റ് ഒരു 2 വീക്സ് നിങ്ങൾ ചെയ്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മാറ്റി അറിയാനായിട്ട് പറ്റും കാരണം ഒരുപാട് ആളുകൾക്ക് ഉണ്ടാവുന്ന വലിയൊരു സൗന്ദര്യ പ്രശ്നമാണ് ഈ സ്ട്രെച്ച് മാർക്ക് എന്ന് പറയുന്നത് അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് ചെയ്തു നോക്കുക 100% ഞാൻ ഉറപ്പ് പറയുന്നു നിങ്ങൾക്ക് റിസൾട്ട് ഉറപ്പാണ് എന്നുള്ളത് അപ്പൊ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമന്റ് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് നമ്മുടെ വ്യൂസ് കൂട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യണം വാട്സപ്പ് ഗ്രൂപ്പിൽ നമ്മുടെ ചാനലിന് വേണ്ടി നിങ്ങൾക്ക് വർക്ക് ചെയ്യാനായിട്ട് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം അപ്പൊ അതിന്റെ നമ്പറും ഞാൻ താഴെ കൊടുക്കാം അപ്പൊ അടുത്ത ദിവസം നിങ്ങൾ ചോദിച്ചിരിക്കുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ ഓക്കെ ബൈ